നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. റഷ്യ ഉക്രൈൻ സംഘർഷം വളരെയധികം ശക്തമായി തന്നെ ഇപ്പോഴും മുന്നിട്ട് പോകുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് ലഭിക്കുകയാണ്. പക്ഷേ ഈ യുദ്ധത്തിനിടയിൽ സൈനികരെ സഹായിക്കാനായി അവിടുത്തെ ചില യുവതികൾ ചെയ്യുന്ന വഴിവിട്ട സഹായത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇൻസൈഡർ എന്ന അന്താരാഷ്ട്ര ദിനപത്രത്തിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം ഇതിൽ ശ്രദ്ധ നേടുന്നത്. അതായത്, റഷ്യൻ സൈന്യത്തെ സാമ്പത്തികമായി സഹായിക്കാൻ ഇവർ ചെയ്തത്, അതായത് ഈ സ്ത്രീകളുടെ സംഘം ചെയ്തത്, തങ്ങളുടെ തന്നെ നഗ്നചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും വിൽപ്പന ചരക്കാക്കിക്കൊണ്ടായിരുന്നു. ഇത്തരത്തിൽ 3 മാസം കൊണ്ട് 54 കോടി രൂപയിലധികം ഇവർ സ്വരൂപിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഏകദേശം $7 ലക്ഷം ഇവർ ഇത്തരത്തിൽ കണ്ടെത്തി സൈന്യത്തിന് നൽകിയതായും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ടെയർ ഓൺലി ഫാൻസ് എന്ന ഒരു സൈറ്റ് ഇവർ നിർമ്മിക്കുകയും അതിലൂടെയാണ് ഈ ക്യാമ്പയിൻ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. പക്ഷേ നമുക്കറിയാവുന്നതാണ്, ഓൺലി ഫാൻസ് എന്ന പേരിൽ ഒരു സൈറ്റ് നിലവിലുണ്ട്. പക്ഷേ അവരുമായി ഇവർക്ക് ബന്ധമില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതിൽ നിന്നും ഊർജ്ജം ഉൾക്കൊണ്ടാണ് അവർ ഇത്തരത്തിൽ സ്വതന്ത്ര സൈറ്റ് നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ പദ്ധതി മാർച്ച് മുതലാണ് ഇവർ ആരംഭിച്ചത്. സ്വന്തം രാജ്യത്തെ ഈ സാഹചര്യത്തിൽ നിന്നും അല്ലെങ്കിൽ ഇത്രയും പ്രതികൂല ഘട്ടത്തിൽ നിന്നും സഹായിക്കാൻ മറ്റൊരു രീതിയും തങ്ങൾ കണ്ടില്ല എന്നും ഇത്രയധികം പണം കുറഞ്ഞ സമയം കൊണ്ട് സ്വരൂപിക്കാനായി ഇതല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്നുമാണ് ഈ യുവതികൾ പറയുന്നത്. ഈ പദ്ധതി നിലവിൽ ആവിഷ്കരിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ടെന്നാണ് ഇതിൻ്റെ പ്രധാനിയായിട്ടുള്ള നദാഷിയ നസ്കോ എന്ന യുവതി ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. തികച്ചും യാദർശികമായി തന്നെയാണ് താൻ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തിയെന്നാണ് നദാഷിയ പറയുന്നത്. ഈ അധിനിവേശം തുടങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് ട്വിറ്ററിലൂടെ ഇത്തരമൊരു ആലോചന താൻ കൈക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഉക്രൈനിലെ ഖാർക്കീവിൽ റഷ്യൻ സൈന്യം ഉപരോധിച്ച സാഹചര്യത്തിൽ തൻ്റെ ഒരു ബന്ധുവിനെ പുറത്ത് കടത്തുന്നതിന് വേണ്ടി സ്വന്തം കാറുള്ള ആരെങ്കിലും സഹായിക്കുമോ എന്ന് ട്വിറ്ററിലൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നദാഷ ഒരു ട്വീറ്റ് പങ്കുവച്ചിരുന്നു. ഫെബ്രുവരി അവസാനമായിരുന്നു ഈ ട്വീറ്റ് ഇട്ടത്. പക്ഷേ ഇതിന് പ്രതികരണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിലൊരു കമൻറ്റ് തന്നെയാണ് അവരെ ഏറ്റവും അധികം ശ്രദ്ധിപ്പിച്ചത്. തൊട്ടു പിന്നാലെ അവർ ഇങ്ങനെ പോസ്റ്റ് ചെയ്തു, തൻ്റെ നഗ്നചിത്രം അയച്ചു തരാമെന്ന് കൂടി ഒരു തമാശയായി ഇതോടൊപ്പം ചേർത്തിരുന്നു. 5 മിനിറ്റിനുള്ളിൽ 10-ലേറെ പേരാണ് ഇൻബോക്സിലെത്തി സഹായിക്കാമെന്ന് പറഞ്ഞത്. ഇത്തരത്തിൽ വാഗ്ദാനം നൽകിയതോടുകൂടി തൻ്റെ ബന്ധുവിനെ സുരക്ഷിതമായി തന്നെ ഖാർക്കീവിൽ നിന്നും പുറത്ത് കടക്കാനായി സാധിക്കുകയും ചെയ്തു. അത്തരത്തിൽ പുറത്ത് കടത്തിയ ആൾക്ക് തൻ്റെ നഗ്നചിത്രം അവർ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിലൂടെയാണ് അവർ പുതിയൊരു ബിസിനസ് സംരംഭം ഇതിനുള്ളിൽ ഉണ്ടെന്ന് കണ്ടെത്തിയത്. പിന്നീട് നഗ്നചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ അപ്ലോഡ് ചെയ്ത് കാശുണ്ടാക്കാൻ സഹായിക്കുന്ന ഓൺലി ഫാൻ സോഷ്യൽ മീഡിയ അഡൽറ്റ് സൈറ്റിൻ്റെ മാതൃകയിൽ ഈ ക്യാമ്പയിൻ അവർ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ അവർ ഓൺലി ഫാൻസുമായി വേറിട്ട് നിൽക്കാനാണ് ടെയർ ഓൺലി ഫാൻസ് എന്ന പേരിൽ സ്വന്തമായ ഒരു വെബ്സൈറ്റ് തന്നെ ആരംഭിച്ചത്. എന്നാൽ ഇതിലൂടെ പലർക്കും ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ പോലും ഇതിൽ നിന്നും ലഭിക്കുന്ന പണമാകട്ടെ ഉക്രൈൻ സൈന്യത്തിനാണ് പങ്കുവെക്കുന്നത്. കൂടാതെ ഇതിൽ നിന്നും കുറച്ച് പണം അഭയാർത്ഥികളുടെ ആവശ്യങ്ങൾക്കും ചികിത്സയ്ക്കും വേണ്ടി ചിലവഴിക്കാറുമുണ്ട്. സ്വന്തം രാജ്യത്തെ എങ്ങനെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ഇതിനുള്ളിൽ പങ്കാളികളായതും. നെതർലൻഡ്സ്, ഫ്രാൻസ്, UK തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവരാണ് ഈ സൈറ്റിലെത്തി ഇവരുടെ നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെടുന്നത്. കൂടാതെ തങ്ങൾ ലൈംഗിക തൊഴിലാളികളല്ല എന്നുള്ള ഒരു കാര്യം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. യുദ്ധത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി പണം സ്വരൂപിക്കാനാണ് തങ്ങൾ ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്നാണ് ഇതിൻ്റെ ആദ്യകാല ഫൗണ്ടർ കൂടിയായിട്ടുള്ള നദാഷിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് പ്ലസ്. മലയാളി വാർത്താ പ്ലസ്. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.